ബഹിരാകാശ യാത്ര അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. ബഹിരാകാശ നടത്തം എന്ന് പലരും കേട്ടിട്ടുണ്ടാകും. എന്നാൽ ചവിട്ടി നടക്കാൻ പ്രതലമില്ലാത്ത ബഹിരാകാശത്ത് സഞ്ചാരികൾ എങ്ങനെ നടക്കുമെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? മണിക്കൂറിൽ 27,000 കിലോമീറ്റർ വേഗത്തിൽ ഭൂമിയെ ചുറ്റുന്ന ബഹിരാകാശ നിലയത്തിൽ നിന്ന് പുറത്തിറങ്ങുന്ന സഞ്ചാരികൾ എങ്ങനെ തിരിച്ചു കയറും? ബഹിരാകാശത്തെ കൂരിരുട്ടിൽ എങ്ങനെയാണ് അവർക്ക് കാണാൻ സാധിക്കുന്നത്? ബഹിരാകാശ സഞ്ചാരികൾ വിവിധ ആവശ്യങ്ങൾക്കായി വാഹനത്തിന് പുറത്തിറങ്ങുന്നതിനെയാണ് ബഹിരാകാശ നടത്തം എന്ന് വിളിക്കുന്നത്. ചവിട്ടാൻ പ്രതലവും ഭാരവും ഇല്ലാത്തതിനാൽ നടത്തം എന്നത് പേരിൽ മാത്രമേയുള്ളൂ. ബഹിരാകാശ വാഹനത്തിൽ പുതിയ ഉപകരണങ്ങൾ ഘടിപ്പിക്കാനും വാഹനത്തിന്റെ അറ്റകുറ്റപ്പണികൾ നടത്താനുമാണ് സഞ്ചാരികൾ വാഹനത്തിന്റെ പുറത്തേക്ക് ഇറങ്ങുന്നത്. സാങ്കേതികമായി എക്സ്ട്രാ വെഹിക്കുലർ ആക്ടിവിറ്റി എന്നാണ് ഇതിന് പറയുന്നത്. സഞ്ചാരികൾ പുറത്തിറങ്ങുമ്പോൾ വാഹനത്തിനകത്തുള്ള വായു പുറത്തേക്ക് നഷ്ടപ്പെടാത്ത രീതിയിൽ പ്രത്യേകമായി തയ്യാറാക്കിയ ഒരു ഇരട്ടവാതിലൂടെയാണ് സഞ്ചാരികൾ പുറത്തേക്ക് ഇറങ്ങുന്നത്. ബഹിരാകാശ നടത്തം ഏറെ വെല്ലുവിളികൾ നിറഞ്ഞതാണ്. കാരണം വാഹനത്തിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്നത് കൂരിരുൾ മുറ്റിയ അനന്തമായ ബഹിരാകാശത്തേക്കാണ്. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം മണിക്കൂറിൽ 27,600 കിലോമീറ്റർ വേഗത്തിലാണ് ഭൂമിയെ ചുറ്റുന്നത്. ഇതിൽ നിന്ന് പുറത്തിറങ്ങുന്ന സഞ്ചാരിക്ക് വാഹനവുമായുള്ള ബന്ധം നഷ്ടപ്പെട്ടാൽ അയാളെ ബഹിരാകാശത്ത് ഉപേക്ഷിക്കുകയോ മാർഗമുള്ളൂ. ബഹിരാകാശ വാഹനം അത്യധികം വേഗത്തിൽ സഞ്ചരിക്കുമ്പോഴും അതിൽ നിന്ന് പുറത്തിറങ്ങുന്ന സഞ്ചാരിക്ക് ആശ്വാസകരമായ ഒരു കാര്യമുണ്ട്. ചലനജലത്വം കാരണം സഞ്ചാരിയും ഇതേ വേഗത്തിൽ വാഹനത്തിന്റെ കൂടെ ഭൂമിയെ ചുറ്റിക്കൊണ്ടിരിക്കും. അതായത് അയാളും ഭൂമിയുടെ ഒരു കൃത്രിമോപഗ്രഹമായി മാറുമെന്ന് അർത്ഥം. ജോലി ചെയ്യേണ്ട ഭാഗത്തെത്താനും തിരിച്ച് വാഹനത്തിൽ കയറാനും വേണ്ട ചെറിയ ചില ചലനങ്ങളെ ഈ അവസ്ഥയിൽ സഞ്ചാരിക്ക് സ്വയം നടത്തേണ്ടി വരികയുള്ളൂ. ആദ്യകാലത്ത് ബഹിരാകാശ നടത്തത്തിൽ ഏർപ്പെടുന്ന സഞ്ചാരികളെ പൊക്കിൾക്കൊടി എന്ന ഓമന പേര് നൽകിയ ഒരു നീളം കൂടിയ നൈലോൺ ചരട് ഉപയോഗിച്ച് വാഹനവുമായി ബന്ധിപ്പിച്ചിരുന്നു. സഞ്ചാരികൾക്ക് ഉദ്ദേശ്യഭാഗത്തേക്ക് നീങ്ങാൻ സഹായമായ മാൻഡ് മാനുവറിംഗ് യൂണിറ്റ് അഥവാ MMU എന്ന സംവിധാനം 1984 നാസ വികസിപ്പിച്ചു. യാത്രാവേളയിൽ ഉപയോഗിക്കുന്ന ഒരു ബാക്ക് പാക്കും ആംചെയറും ഒന്നിച്ചു ചേർന്ന ആകൃതിയാണ് ഇതിന്. ഇതിലിരുന്ന ചില ബട്ടണുകൾ അമർത്തി വശങ്ങളിൽ ഘടിപ്പിച്ച ചില ത്രസ്റ്ററുകൾ ചൊലിപ്പിച്ച് സഞ്ചാരികൾക്ക് ബഹിരാകാശത്ത് ചലനങ്ങൾ നടത്താനാകും. വെസ്റ്റർ 6, പാലപ്പ B2 എന്നീ തകരാറായ രണ്ടുപഗ്രഹങ്ങളെ 1984 നാസയുടെ സഞ്ചാരികൾ ഈ സംവിധാനം ഉപയോഗിച്ച് വീണ്ടെടുത്തിട്ടുണ്ട്. ബഹിരാകാശ നിലയത്തിന് പുറത്ത് വിവിധ ജോലികൾ ചെയ്യാനായി ഉദ്ദേശിച്ച സ്ഥലത്ത് സഞ്ചാരികൾ ഇന്ന് നീങ്ങുന്നത് വാഹനത്തിൽ ഘടിപ്പിച്ച റോബോട്ടിക് കരങ്ങൾ ഉപയോഗിച്ചാണ്. നാസയ്ക്ക് വേണ്ടി കാനഡ നിർമ്മിച്ചു നൽകിയ ഇവയ്ക്ക് ദി ഷട്ടിൽ റിമോട്ട് മാനിപ്പുലേറ്റിംഗ് സിസ്റ്റം എന്നാണ് പേര്. കാനഡയുടെ കൈ എന്ന അർത്ഥത്തിൽ കാനഡാം എന്നും ഇതിനെ വിളിക്കാറുണ്ട്. മാത്രമല്ല ബഹിരാകാശത്തെ ഇരുട്ട് സഞ്ചാരികളെ ഒട്ടും തന്നെ ബാധിക്കുകയുമില്ല. വായുവില്ലാത്തതിനാൽ പ്രകാശത്തിന് വിസരണം സംഭവിക്കാത്തത് കൊണ്ടാണ് ബഹിരാകാശം ഇരുണ്ടിരിക്കുന്നത്. എന്നാൽ സൂര്യപ്രകാശം തട്ടി പ്രതിപദിക്കുന്നതിനാൽ സഞ്ചാരികൾക്ക് പരസ്പരം കാണാനാകും. അതുപോലെ തന്നെ വാഹനവും വിവിധ ഉപകരണങ്ങളുമെല്ലാം വ്യക്തമായി കാണാനും സാധിക്കും. അപ്പോഴും അവക്കിടയിലെ സ്ഥലം ഇരുണ്ടു തന്നെ ഇരിക്കും. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽത്തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee മലയാളം ന്യൂസ് ലഭ്യം.